മാവേലിക്കര ഉണ്ണികൃഷ്ണൻ നാട്ടാനച്ചന്തത്തിന്റെ വേറിട്ട സൗന്ദര്യനാമം. കരിവീട്ടി കടഞ്ഞെടുത്ത പോലുള്ള ഒരു ആനച്ചന്തം. അതായിരുന്നു ആരു കണ്ടാലും നോക്കി നിന്നു പോകുന്ന ഒരു ഗജസൗന്ദര്യം മാവേലിക്കര ഉണ്ണികൃഷ്ണൻ. ഒരു നാടിന്റെയും നാട്ടുകാരുടെയും ഹീറോ ആയിരുന്നവൻ. എഴുന്നള്ളിപ്പിനും കെട്ടുകാഴ്ചകൾക്കും പ്രാധാന്യമുള്ള ഒരു നാടിന് സ്വന്തമായിരുന്നവൻ. മാവേലിക്കര ഉണ്ണികൃഷ്ണൻ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അഴകിലും ആണത്തത്തിലും ആനച്ചന്തത്തിലും ഒട്ടും പിന്നിലല്ലായിരുന്നു. നാട്ടാനച്ചന്തത്തിന് പെരുമ നേടിയ തിരുവിതാംകൂർ ഗജസേനയുടെ മുൻനിരക്കാരനായിരുന്നവൻ. നിരവധി പുരസ്കാരങ്ങളും പട്ടങ്ങളും കരസ്ഥമാക്കിയിട്ടുള്ള മാവേലിക്കരയുടെ മാനസപുത്രൻ. അവസാനത്തെ ആനപിടുത്ത ദൗത്യവും പേരെ മൂന്നാർ മലനിരകളിലേക്ക് ചെന്ന കോടനാട് ആനക്കളരിയിലെ ആനക്കാരും താപ്പാനകളും ചേർന്ന് അതിസമർത്ഥമായി വളഞ്ഞുപിടിച്ച കാട്ടുകൊമ്പനാണ് മാവേലിക്കര ഉണ്ണികൃഷ്ണൻ എന്ന് ആർക്കും അറിയില്ല. 78-ലെ വേനൽക്കാലത്തായിരുന്നു സംഭവം. മാട്ടുപ്പെട്ടി ഡാം കുറുകെ നീന്തുന്ന ഒരു കുഞ്ഞു തുമ്പിക്കൈ യാദൃശികമായാണ് വനപാലകരുടെ കണ്ണിൽപ്പെട്ടത്. പത്തി വിരിച്ച പാമ്പിനെ പോലെ ദിക്കുകളെ മണപ്പിച്ചു മുന്നേറിയ ആ തുമ്പിക്കൈയുടെ ഉടമ പൂർണ്ണമായും ജലത്തിനടിയിൽ ആയിരുന്നു. ഒരു കുട്ടിയാനയാണെന്ന നിഗമനത്തിൽ സന്തോഷിച്ചു നിന്ന അവരെ അമ്പരപ്പിച്ചുകൊണ്ട് 7 അടിക്കാരനായ ഒരു കരിവീരനാണ് കയറി വന്നത്. താപ്പാനകളെ കൊണ്ട് സ്വന്തം കൂട്ടരാണെന്ന് തെറ്റിദ്ധരിച്ചു മറുകരയിൽ നിന്നും ഡാം നീന്തിക്കടന്നു അവൻ മനുഷ്യ സാന്നിധ്യം അറിഞ്ഞു. ഒരു നിമിഷം പകച്ചു. പിന്നെ വിരണ്ടോടിയത് താപ്പാനകൾക്ക് നടുവിലേക്കായിരുന്നു. അഭയം തേടിച്ചെന്ന ആ പാവത്തിന് താപ്പാനകളുടെ കരിങ്കാലിപ്പണിയെക്കുറിച്ച് എന്തറിയാൻ? നിമിഷ നേരം കൊണ്ട് രവിയും ഗണേശനും സാവിത്രിയും ചേർന്ന് നവാതിഥിയെ വളഞ്ഞു പിടിച്ചു. അതെ, അതൊരു പുതിയ ജീവിതത്തിന്റെ ഒരു വഴിത്തിരിവായിരുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ എണ്ണം പറഞ്ഞ ആനകളിൽ ഒരുവനായിരുന്നു ഉണ്ണികൃഷ്ണൻ. ലക്ഷണ തികവുകൊണ്ടും സ്വഭാവശുദ്ധി കൊണ്ടും എല്ലാവരുടെയും പ്രിയങ്കരനായിരുന്ന ഉണ്ണി തെക്കൻ നാട്ടിലെ ഉത്സവങ്ങളുടെ നിറസാന്നിധ്യമായിരുന്നു. കരുനാഗപ്പള്ളി മഹാദേവൻ വിട പറഞ്ഞതിനു ശേഷം ഉണ്ണികൃഷ്ണനായിരുന്നു ദേവസ്വം ബോർഡിലെ പല ക്ഷേത്രങ്ങളിലെയും തിടമ്പാന. 1992 മാർച്ച് 15-നാണ് ആനയെ ക്ഷേത്രത്തിൽ നടക്കിയിരുത്തിയത്. അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് രാമൻ ഭട്ടതിരിപ്പാടാണ് നടക്കിയിരുത്തിയത്. കേരള ഫോറസ്റ്റ് കോടനാട് ഡിവിഷനിൽ നിന്നാണ് ഉണ്ണികൃഷ്ണനെ വാങ്ങിയത്. വലിയ ശബ്ദം കേട്ടാൽ പെട്ടെന്ന് ഭയപ്പെടുന്ന പ്രകൃതക്കാരനായ ഉണ്ണികൃഷ്ണൻ പണ്ട് ഓട്ടത്തിന് പ്രസിദ്ധനായിരുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ തലയെടുപ്പുള്ള ആനകളിൽ അക്കാലങ്ങളിൽ 3-ാം സ്ഥാനക്കാരനായിരുന്നു ഉണ്ണികൃഷ്ണൻ. തൃശൂർ പൂരം ഉൾപ്പെടെയുള്ള പൂരങ്ങളിലും ശബരിമലയിലും നിരവധി തവണ എഴുന്നള്ളിച്ചിട്ടുള്ള ശാന്തനും ലക്ഷണമൊത്തതുമായ ആന കൂടിയായിരുന്നു. കളഭകേസരി, ഗജരത്നം തുടങ്ങിയ പട്ടങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഒരു നാട്ടാന എന്ന നിലയിൽ എല്ലാ ലക്ഷണങ്ങളും ഒത്ത ആനയായിരുന്നു ഉണ്ണികൃഷ്ണൻ. 18 നഖങ്ങൾ, ഉയർന്ന മസ്തകം, കൊമ്പുകൾ എന്നിവയും അതിലുപരി ശാന്ത സ്വഭാവവുമുള്ള ഉണ്ണികൃഷ്ണനെ നാട്ടുകാർക്ക് പ്രിയങ്കരനായിരുന്നു. എന്നാൽ ഉണ്ണികൃഷ്ണൻ ഇന്നും ആയിരങ്ങളുടെ മനസ്സിൽ ജീവിക്കുന്നു. അതിനൊരു കാരണം കൂടിയുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം അനുമതിയോടെ മാവേലിക്കര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ഉപദേശക സമിതി ഭക്തജനങ്ങളുടെ സഹകരണത്തോടെ പുനരാവിഷ്കരിച്ച ഒരു സംഭവം. എന്നും മാവേലിക്കരയിലെ ആനപ്രേമികൾക്ക് ഇവനെ ഓർക്കാൻ വേണ്ടി. ഗജരാജൻ മാവേലിക്കര ഉണ്ണികൃഷ്ണൻ. അതെ, ഒരു ദേശത്തിന്റെ കണ്ണിലുണ്ണിയായിരുന്ന ഗജരാജൻ. മാവേലിക്കര ദേവസ്വത്തിലെ ഉണ്ണികൃഷ്ണന് മാവേലിക്കരയിൽ സ്മാരകമുയർന്നിട്ടുണ്ട്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രോപദേശക സമിതിയുടെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിന്റെ ആറാട്ടുകുളത്തിന് സമീപമാണ് ഉണ്ണികൃഷ്ണന്റെ പൂർണ്ണകായ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത്. സിമന്റിൽ തീർത്തിരിക്കുന്ന പ്രതിമയ്ക്ക് മാത്രം 5 ലക്ഷത്തോളം രൂപയാണ് ചിലവായിരിക്കുന്നത്. പ്രതിമയ്ക്ക് ചുറ്റും ഉദ്യാനവും ഇരിപ്പിടങ്ങളും സജ്ജമാക്കിയിട്ടുണ്ട് താനും. തൃശൂരിൽ നിന്നുള്ള ശില്പികളുടെ സംഘമാണ് ഉണ്ണികൃഷ്ണന്റെ പ്രതിമ പടുത്തുയർത്തിയത്. ആനശില്പം ഉണ്ടാക്കുന്നതിൽ പ്രാഗൽഭ്യം തെളിയിച്ച 2 കലാകാരന്മാർ അഭിലാഷ് കുറുമശ്ശേരിയും വിപിൻ രാജ് ചക്കുമരശ്ശേരിയും സംയുക്തമായി ഉണ്ടാക്കിയതാണ് ഈ ജീവൻ തുടിക്കുന്ന ശില്പം. ഏതൊരു ശില്പിയുടെ കരവിരുതാണ് ഒരു ശില്പത്തിന് ജീവൻ നൽകുക എന്നുള്ളത്. ഉണ്ടാക്കിയ പ്രതിമ കണ്ടാൽ ഉണ്ണികൃഷ്ണൻ ജീവിച്ചിരിക്കുന്നത് പോലെ തന്നെ തോന്നും. ഒരു ശില്പത്തിന് കാഴ്ചയിൽ യഥാർത്ഥ ജീവൻ കൊടുക്കുന്നവനാണ് യഥാർത്ഥ ശില്പി. അമ്പരപ്പിക്കുന്ന കരവിരുതുമായി വിസ്മയങ്ങൾ തീർക്കുന്ന കലാകാരന്മാർ നമ്മുടെ ഇടയിലുണ്ട്. ഒറ്റ നോട്ടത്തിൽ തനതായതിനെ വെല്ലുന്ന രീതിയിൽ ആനശില്പം, അതും ജീവൻ തുടിക്കുന്ന ശില്പം. ഒറ്റ നോട്ടത്തിൽ ജീവൻ തുടിക്കുന്ന പ്രതിമ. ഗാംഭീര്യമാർന്ന തലയെടുപ്പുള്ള മാവേലിക്കരയുടെ സ്വന്തം, മറ്റാരുമല്ല നമ്മുടെയെല്ലാം സ്വന്തമായിരുന്ന മാവേലിക്കര ഉണ്ണികൃഷ്ണൻ. ഇങ്ങനെ ഒരു ശില്പം ഉണ്ടാക്കാനുള്ള കഴിവ് അതൊന്നും എല്ലാവർക്കും കിട്ടണമെന്നില്ല. എന്നാൽ ഈ ഗജവിസ്മയം നമ്മുടെ ഈ ലോകത്തു നിന്നും യാത്രയായിട്ട് വർഷം 6 കഴിയുന്നു. ഗജരാജനോടുള്ള ആദരസൂചകമായി ക്ഷേത്ര ഉപദേശക സമിതി ക്ഷേത്രത്തിന് വടക്കേ നടയിലുള്ള നാഗരാജ ആൽത്തറയോട് ചേർന്ന് ഗജരാജന്റെ ഒരു സ്മാരകം, അതായത് പൂർണ്ണകായ പ്രതിമ 2021 ജനുവരി 7-ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മെമ്പർ ശ്രീ രവി ശിലാസ്ഥാപനം നടത്തി ആരംഭിച്ച
സ്മാരക നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിച്ച് 2021 ഒക്ടോബർ 11 നാടിന് സമർപ്പിക്കുന്നതിന് തീരുമാനമെടുത്തു. പിന്നെ ഒന്നും ചിന്തിച്ചില്ല. എല്ലാം അതാത് സമയത്ത് തന്നെ നടത്തപ്പെടുകയും ചെയ്തു. അതെ, 11/10/2021 തിങ്കളാഴ്ച ഉണ്ണികൃഷ്ണന്റെ ആനശില്പം നാടിനും ഭക്തജനങ്ങൾക്കുമായി സമർപ്പിക്കുകയായിരുന്നു. മാവേലിക്കര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഗജരാജൻ മാവേലിക്കര ഉണ്ണികൃഷ്ണൻ ചെരിയുമ്പോൾ വയസ്സ് 54 ആയിരുന്നു. 2018 ഒക്ടോബർ 11 പുലർച്ചെ 2-നാണ് മരണം. ചെരിയുന്നതിനു മുൻപ് വൈകിട്ട് ഏകദേശം 5 മണിക്ക് കുഴഞ്ഞു വീണ ഉണ്ണികൃഷ്ണൻ 4 മാസമായി ഉദരസംബന്ധമായ രോഗത്തിൽ ചികിത്സയിലായിരുന്നു.